ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വീടുകളിലെ ഗ്യാസ് സ്റ്റൗ റിപ്പയർ ചെയ്യുന്നത് ഞാനിപ്പോൾ കാണിക്കാൻ പോവാണ്. ആദ്യം ഇതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഈ അടുപ്പ് നല്ല രീതിയിൽ കത്തുന്നുണ്ട്, പക്ഷേ ഇവിടെയാണ് കത്താത്തത്. എന്താ എത്ര തന്നെ ലൈറ്റർ അടിച്ചിട്ട് കത്തുന്നില്ല. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. നമുക്കിത് എങ്ങനെയാണ് ശരിയാക്കണമെന്ന് നോക്കാം. നമുക്ക് ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് വരുന്ന ഇതിൻ്റെ റെഗുലേറ്റർ ഓഫ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് അതിനാവശ്യമുള്ള ടൂൾസുകൾ ഞാൻ പരിചയപ്പെടുത്താം. ഒന്ന് സ്ക്രൂ ഡ്രൈവർ, പിന്നെ ഒരു പ്ലെയർ, പിന്നെ നമുക്ക് സ്റ്റൗ പിന്നാണ് ആവശ്യം. സ്റ്റൗ പിൻ ഇല്ലാത്തവർ സാധാരണ ഒരു മുട്ടുപിന്ന് ഉപയോഗിച്ചാലും മതിയാവും. നമുക്കിത് മുട്ടുപിന്നെ ഉപയോഗിക്കാവൂ, അല്ലെങ്കിൽ സ്റ്റൗ പിന്ന്. പിന്നെ സാധാരണ പിന്ന് ഉപയോഗിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് സാധാരണ പിന്നിൻ്റെ ആവശ്യം നമുക്ക് വേണ്ട, മുട്ടുപിന്ന് മതിയാവും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു മുട്ടുപിന്ന്, പ്ലെയർ, പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ. ഈ 3 ഐറ്റമാണ് നമുക്ക് ആവശ്യം. അടുത്ത് നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ ഗ്രില്ലുകൾ ഇളക്കി മാറ്റുക. ഇളക്കി മാറ്റിയതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന 2 സ്ക്രൂ, ഒന്നത് ഈ 2 സ്ക്രൂ നമ്മൾ റിമൂവ് ചെയ്യണം. ഇത് ഇവിടെ നിന്ന് ആദ്യം ലൂസാക്കുക സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചുകൊണ്ട്. ഇങ്ങനെ ലൂസായതിനു ശേഷം ഫുള്ളും ഇത് ഇളകി വരത്തില്ല, കാരണം അതിനകത്ത് ചെറിയൊരു നട്ടും കൂടി ഉണ്ടാവും. അതുകൊണ്ട് ഇത് രണ്ടും ലൂസാക്കി വെച്ചിട്ട് ഈ അടുപ്പിനെ കമിഴ്ത്തി വെക്കണം. ഓക്കെ, ഇപ്പോൾ ലൂസായി കഴിഞ്ഞു. എന്നിട്ട് നമ്മളിത് കമിഴ്ത്തി ഇങ്ങനെ വെക്കണം. കമിഴ്ത്തി വെച്ചതിന് ശേഷം അടിയിലൊരു സപ്പോർട്ട് കൊടുത്തിട്ട് സ്ക്രൂവിൽ ചെറിയൊരു സപ്പോർട്ട്, നമ്മുടെ വിരൽ വെച്ച് തന്നെ ചെറിയൊരു സപ്പോർട്ട് കൊടുത്തിട്ട് ഇത് കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതിയാവും. ഓക്കെ, ചെറിയൊരു വാഷറും കൂടി ഉണ്ടാവും. ഇളക്കിയെടുത്ത് കഴിഞ്ഞു ഇതൊരു ചെറിയൊരു പാത്രത്തിൽ തന്നെ ഇട്ട് വയ്ക്കണം. അതിൻ്റെ സ്ക്രൂ നമ്മൾ ഇളക്കിയെടുക്കണം. അതിൻ്റെ സ്ക്രൂ അതുപോലെ തന്നെ മറ്റേ രണ്ടാമത്തെ സ്ക്രൂവും നമ്മളിതുപോലെ ഇളക്കിയെടുക്കണം. ഈ നട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതിയാവും. അതിൻ്റെ വാഷറും കൂടി ഇളക്കിയെടുത്തിട്ട് സ്ക്രൂവും കൂടി നമ്മൾ ഇളക്കിയെടുക്കണം. ഇത് 2 സ്ക്രൂ ഇളക്കിയ ഉടൻ തന്നെ ഈ ബർണർ സെപ്പറേറ്റ് വരുന്നതായിരിക്കും. ഇതാണ് അതിൻ്റെ ബർണർ. ഈ ബർണറിന് യാതൊരു പ്രശ്നവും വരത്തില്ല. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോൾ ഇതിൽ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫിറ്റിങ്സാണിത്. ഈ നോബാണ് ഈ അടഞ്ഞിരിക്കുന്നത്. ഈ നോബ് അടയുമ്പോഴാണ് നമുക്ക് ഗ്യാസ് പുറത്ത് വരാതെയും സ്റ്റൗ കത്താതെ ഒരു അവസ്ഥയിലും നിൽക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ഇളക്കിയെടുക്കാൻ സാധിക്കും. അതിന് പ്ലെയറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, ജസ്റ്റ് ഒരു ചെറിയൊരു ടൈറ്റിൽ വെച്ചിരിക്കുന്നതാണിത്. അതുകൊണ്ട് പ്ലെയർ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാൻ സാധിക്കും. ഇതൊരു സ്ക്രൂ പോലെ ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാ ത്രെഡ് ഉണ്ടല്ലോ, ഇതുണ്ട, ഇത്രയേ ഉള്ളൂ. ഇത് ചെറിയൊരു ഹോള് കാണുന്നുണ്ട്. ഈ ഹോളാണ് അടഞ്ഞിരിക്കുന്നത്. ഈ ഹോള് നമ്മൾ റിലീസ് ചെയ്യണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ മുട്ടുപിന്നെ എടുത്തുകൊണ്ട് നമ്മളിതിനെ ഈ ഹോള് റിലീസ് ചെയ്യണം. അത് ഇതുവഴിയും തിരിച്ച് അകത്തുകൂടി നമ്മൾ ഈ മുട്ടുപിന്നിട്ട് നമ്മൾ ഈ ഹോളിനെ റിലീസ് ചെയ്യണം. ഇത്രയും മാത്രം ചെയ്താൽ മതിയാവും. വേറെ ഒരു ജോലി നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനു വേണ്ടി പ്രത്യേകിച്ച് കടകളിൽ കൊടുത്ത് സർവീസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ ഒരു 10 മിനിറ്റ് ചിലവാക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ആർക്ക് വേണമെങ്കിലും ഇത് ശരിയാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് ഇനി നമ്മൾ പഴയതുപോലെ തിരിച്ച് സെറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്ത് പ്ലെയർ കൊണ്ട് നേരത്തെ പോലെ ചെറിയൊരു ടൈറ്റ്, കൂടുതൽ ടൈറ്റ് ചെയ്യരുത്, ചിലപ്പോൾ അതിൻ്റെ ഫിറ്റിങ്സൊക്കെ പൊട്ടിപ്പോകും. അതുകൊണ്ട് ചെറിയ ടൈറ്റ് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ അതിൻ്റെ ബർണറും ഇതിലൊരു വാഷറും കൂടി ഉണ്ടാവും. വാഷർ ലൂസാവാത്ത ലെവലിൽ നേരത്തെ എഴുതുന്നത് പോലെ തന്നെ തിരിച്ച് അതുപോലെ സെറ്റ് ചെയ്ത് വയ്ക്കണം. കൃത്യമായിട്ട് ഇത് ഇവിടെ ഇതിനകത്ത് വേണം ഇതിനകത്ത് സെറ്റ് ചെയ്ത് വയ്ക്കാൻ വേണ്ടി. ഈ പൈപ്പ് കറക്റ്റായിട്ട് ഈ നോബിനകത്തിരിക്കണം. അപ്പോൾ നമുക്കിവിടെ ഈ ക്ലാമ്പിൻ്റെ ഇവിടെ നോക്കുമ്പോഴത്തേക്കും ഇവിടെ 2 ഹോള് കാണാൻ സാധിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മളിതിൻ്റെ 2 സ്ക്രൂ എടുത്തുകൊണ്ട് ഈ സ്ക്രൂ എടുത്ത് ഇവിടെ ഇട്ടിട്ട്
അതിൻ്റെ പുറത്തുകൂടി ഈ വാഷർ, ഇതിൻ്റെ നട്ട് എടുത്ത് ടൈറ്റ് ചെയ്താൽ മാത്രം മതിയാവും. വളരെ എളുപ്പമാണിത്, വളരെ എളുപ്പത്തിലാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും നമുക്കിത് ചെയ്യാൻ മതി. അടുത്ത രണ്ടാമത് സ്ക്രൂ, അതോടൊപ്പം തന്നെ ഈ ഹോളിൽ കൂടി ഇട്ടിട്ട് ഈ വാഷർ ഇട്ട് അതിൻ്റെ നട്ടും കൂടി വെച്ച് ടൈറ്റ് ചെയ്ത് വെക്കണം. ടൈറ്റ് ചെയ്ത് കൈ കൊണ്ട് മാക്സിമം ടൈറ്റ് ചെയ്താൽ മതി. കൈ കൊണ്ട് മാക്സിമം ടൈറ്റ് ചെയ്തിട്ട് ഈ അടുപ്പ് ഒന്ന് നേരെ വെക്കണം. തിരിച്ച് നേരെ വെക്കണം. നേരെ വെച്ചിട്ട് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കുറച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓവർ ടൈറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ടൈറ്റ് അത്രയേ ഉള്ളൂ. ഇല്ല, അങ്ങനെ ലൂസായി ഒന്നും പോകുന്നില്ല, ഓവർ ടൈറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല, അത്രയും മതിയോ. അതിനുശേഷം നമ്മൾ പഴയതുപോലെ അതിൻ്റെ ബർണറിൻ്റെ മുകളിൽ വരുന്ന ഈ ഫിറ്റിങ്സ് ഒക്കെ വയ്ക്കുക. മറ്റേ അടുപ്പിൽ വരുന്ന ഫിറ്റിങ്സ് അത് വെച്ചിട്ട് സിലിണ്ടർ വെച്ച് ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് വരുന്ന ആ സപ്ലൈ, ആ വാൽവ് ഒന്ന് ഓപ്പൺ ചെയ്താൽ മതി. അതിൻ്റെ റെഗുലേറ്റർ ഒന്ന് ഓൺ ചെയ്താൽ മതി. ഓൺ ചെയ്തിട്ട് തിരിച്ച് നമ്മൾ ഇതൊന്ന് ഓൺ ചെയ്ത് കത്തിച്ച് നോക്കാം. ആദ്യം നമുക്ക് ഇത് കത്തിക്കാം. ഓക്കെ, രണ്ടാമത് കംപ്ലൈൻ്റ് ആയിരുന്നു നമ്മുടെ സ്റ്റവ്. ഓക്കെ, സക്സസ്. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണ്. ഇത് ആർക്ക് വേണമെങ്കിലും നമുക്ക് ചെയ്ത് ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിനു വേണ്ടി യാതൊരു കടയിലും നമ്മൾ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, താങ്ക് യു.